നമ്മുടെ മനസ്സിനൊരു പരിപൂർണമായ വ്യക്തിത്വമില്ല. മനസ്സിന് പൂർണ്ണമായിട്ടൊരു ഇൻഡിവിജ്വാലിറ്റി ഇല്ല. നമ്മുടെ മനസ്സ് നമ്മുടെ അച്ഛൻ്റെ അപ്പൂപ്പൻ്റെ അമ്മയുടെ അപ്പൂപ്പൻ്റെ ഒക്കെ തുടർച്ചയാണ് നമ്മുടെ മനസ്സ്. അത് തന്നെയാണ് എന്നല്ല അതിൻ്റെ അർത്ഥം. ബട്ട് അതിൽ നിന്നാണ് ഈ മനസ്സ് പ്രവർത്തിക്കാനുള്ള ചില സാങ്കേതിക കാര്യങ്ങൾ കിട്ടിയിട്ടുള്ളത്. പാരമ്പര്യം എന്ന് പറഞ്ഞൊരു സാധനം വളരെ ഇമ്പോർട്ടൻ്റാണ്. ജനിതകമായൊരു മനസ്സുണ്ട് നമുക്ക്. നമ്മളുടെ ഉള്ളിലുള്ള ബേസിക് മൈൻഡ് എന്ന് പറയുന്നത് ജനിതകമാണ്. ജനിക്കുന്നൊരു കുഞ്ഞ് അമ്മയുടെ അമ്മിഞ്ഞ കുടിക്കുന്നത് ആ ജനിതക മനസ്സിലെ അറിവ് കൊണ്ടാണ്. അമ്മയ്ക്ക് അമ്മിഞ്ഞ കൊടുക്കാൻ അറിയാം, കുഞ്ഞിനത് കുടിക്കാൻ എങ്ങനെ അറിയാം? ആരാ പഠിപ്പിച്ച അവനെ? ഇവിടെ നിന്നാ പാല് കിട്ടുക? അപ്പോൾ അവൻ്റെ ഉള്ള ജനിതക അറിവാണ്. അപ്പോൾ ജനിതകമായി ഇങ്ങനെ കുറേ അറിവുണ്ട്. ഒരു വ്യക്തി ജീവിച്ചു പോകേണ്ട ബേസിക് ആയിട്ടുള്ള കുറേ അറിവുകൾ ജനിതകമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഈ ജനിതക അറിവിൻ്റെ കൂടെ പുറമേ നിന്നുള്ള അറിവുകൾ കണക്ട് ചെയ്തിട്ടാണ് ഒരു വ്യക്തി മുന്നേറുന്നത്. രണ്ടും ഉണ്ട് കേട്ടോ. അകത്തുനിന്ന് പുറത്തേക്കും മനസ്സ് കയറുന്നുണ്ട്, പുറത്തുനിന്ന് അകത്തേക്കും മനസ്സ് വരുന്നുണ്ട്. എന്നാൽ ഈ വ്യക്തിയുടെ ഉള്ളിലുള്ള ജനിതകമായ അറിവ് കുറച്ച് തലതിരിഞ്ഞ അറിവാണെന്നിരിക്കട്ടെ. ജനിതകമായിട്ട് ശരിക്കും പറഞ്ഞ ഈ വ്യക്തി ശരിക്കും ഒരു താന്തോന്നി ആകേണ്ട സാധ്യതയുള്ള വ്യക്തിയാണെന്നിരിക്കട്ടെ. എന്നാൽ ചെറുപ്പം മുതൽ ആ വ്യക്തിക്ക് കിട്ടുന്നത് മുഴുവനും വളരെ ഹൈലി പോസിറ്റീവായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറും എഡ്യൂക്കേഷനും ആണെന്നിരിക്കട്ടെ. അപ്പോൾ ഈ വ്യക്തിയുടെ ഈ ജനിതക അറിവുകളെ ഹൈജാക്ക് ചെയ്യാൻ പറ്റും, പോസിബിലിറ്റി ഉണ്ട്. ട്രെയിനിങ് വളരെ ദുർബലമാണെന്നുണ്ടെങ്കിൽ ആ ട്രെയിനിങ്ങിനെ ഹൈജാക്ക് ചെയ്യാൻ ഈ ജനിതക അറിവിനും പറ്റും. അതാണ് ഹൈ ലെവൽ ട്രെയിനിങ്സിലൂടെ ജനിതകമായ അറിവുകളെ നമുക്ക് തിരുത്തിയെടുക്കാൻ പറ്റും. ജനിതകമായ മനസ്സിനെ നമുക്ക് തിരുത്തിയെടുക്കാൻ പറ്റും. അതാണ് എഡ്യൂക്കേഷൻ്റെ പ്രാധാന്യം. എഡ്യൂക്കേഷൻ എന്നൊരു സിസ്റ്റം ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ, ഞാൻ സ്കൂൾ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ, അത് പ്രത്യേകം നോട്ട് ചെയ്തോ. എഡ്യൂക്കേഷൻ എന്നാണ് ഞാൻ പറയുന്നത്. വിദ്യ അഭ്യസിക്കൽ എന്നൊരു കാര്യം ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കുട്ടി നിങ്ങളെപ്പോലെയോ നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ പോലെയൊക്കെ അതിൻ്റെയൊക്കെ തന്നെ വേറൊരു വകഭേദം മാത്രമേ ആവുള്ളൂ. കാരണം എന്താ? ജനിതക അറിവ് പിന്നെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന അറിവ്, ഇത് മാത്രമേ ഉള്ളൂ. ഇത് രണ്ടും പരിമിതമാണ്. അതുകൊണ്ട് നിങ്ങളുടെ കുട്ടി പരിമിതമായിരിക്കും. തലമുറ കഴിയും തോറും കുട്ടികളുടെ ജനിതക ക്വാളിറ്റി മാറണമെങ്കിൽ, പുതിയ മനുഷ്യന്റെ വെർഷൻ ഉണ്ടാകണമെങ്കിൽ, എല്ലാവരുടെയും അറിവുകളെ സംഗമിപ്പിക്കുന്ന അറിവ് കിട്ടുന്ന സ്ഥലങ്ങൾ വേണം. അതാണ് എഡ്യൂക്കേഷൻ. ഒരു വ്യക്തിയുടെ ജനിതക കോഡിനെ ഹൈജാക്ക് ചെയ്യുന്ന ഒരേ ഒരു വഴി എഡ്യൂക്കേഷനാണ്. അറിവ് ജനിതകമായിട്ടുണ്ടെങ്കിലും ട്രെയിനിങ്ങിലൂടെ നമുക്ക് അതിനെ ഒരു പരിധി വരെയൊക്കെ ഹൈജാക്ക് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ചിന്തിച്ചാൽ ഏറ്റവും പ്രാധാന്യം ഏതിനാണ്? ആദ്യത്തെ കുറച്ച് വർഷങ്ങൾ, ഒരു മനുഷ്യന്റെ ആദ്യത്തെ കുറച്ച് വർഷങ്ങൾ ജനിതക അറിവിനാണ് പ്രാധാന്യം. കാരണം എന്താ? ഈ ലോകത്തിലുള്ള ഓരോ സാധനങ്ങളെയും ആ വ്യക്തി പഠിക്കുകയാണ്. പഠിച്ചെടുക്കുമ്പോൾ ഈ വ്യക്തിയുടെ ജനിതക അറിവ് അനുസരിച്ചിട്ടാണ് അതിനെ പഠിക്കുക. പക്ഷെ കുറെ കാലം ജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ആർജിത അറിവിനാണ് പ്രാധാന്യം. പിന്നെ അവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ എന്താണോ സ്ഥിരം ഉള്ളിലേക്ക് എടുക്കുന്നത് അതനുസരിച്ചിരിക്കും നിങ്ങൾ. കൂടുതൽ ഉള്ളിലേക്ക് എടുക്കുന്നത്, ഇമോഷണൽ ഇൻവോൾവ്മെന്റോട് കൂടി കൂടുതൽ ഉള്ളിലേക്ക് എടുക്കുന്നത് എന്താണോ അതനുസരിച്ചിരിക്കും നിങ്ങൾ. അത്രയേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് എന്തിനോട് ഇമോഷണൽ ഇൻവോൾവ്മെന്റ് വേണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഇമോഷണൽ ഇൻവോൾവ്മെന്റ് കൊടുത്ത് സംസാരിക്കുന്ന കാര്യങ്ങൾ എന്താ, പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ എന്താ, ഇതൊക്കെ അത് ഓരോരുത്തരും ഓരോ ടൈപ്പായിരിക്കട്ടോ. എന്തൊക്കെ ചെയ്താലും ശരി, വേഗം തിരിച്ചെത്താൻ ആഗ്രഹിക്കുന്ന ഒരു മാനസിക തലമുണ്ട്, അല്ലേ? നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ വേഗം തിരിച്ചെത്താൻ ആഗ്രഹിക്കുന്ന ഒരു മാനസിക തലം, അത്രയും നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ മനസ്സിനൊരു പ്ലാറ്റ്ഫോം ഉണ്ടാവും എല്ലാ വ്യക്തികൾക്കും. അപ്പോൾ നമ്മൾ ഈ സബ് കോൺഷ്യസ് മൈൻഡ് റീപ്രോഗ്രാമിംഗ് എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മളുടെ മനസ്സ് ഉണ്ടാകുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ചെറുപ്പം മുതൽ തന്നെ നമ്മളുടെ ഒരു ജനിതക പ്ലാറ്റ്ഫോമിൽ നിന്നിട്ടാണ് ഈ കളിക്കുന്നത് മുഴുവനും. നമ്മുടെ ജനിതക പ്ലാറ്റ്ഫോം വിട്ട് കളിക്കാൻ നമുക്ക് പറ്റില്ല. ഇങ്ങനെ എല്ലാവർക്കും ഉണ്ടാവും ഓരോ പ്ലാറ്റ്ഫോം. ഇതാദ്യം നമ്മൾ കണ്ടുപിടിക്കണം. ഇത് നമ്മുടെ ഒരു ഹോംവർക്കാണ്. എൻ്റെ ബേസിക് പ്ലാറ്റ്ഫോം എന്താണ്? എങ്ങനെയൊക്കെ എറിഞ്ഞാലും ഞാൻ ചെന്ന് വീഴുന്ന 4 കാലുണ്ടല്ലോ, അത് ഏതാണ് ആ 4 കാല് എന്നുള്ളതാണ്. എൻ്റെ ബേസിക് ഇമോഷൻ എന്താണ്? എൻ്റെ ബേസിക് ഇഷ്ടം എന്താണ്? എന്തും ആവാട്ടോ, അത് സാധ്യതയുണ്ട്. അതല്ല വിഷയം, എന്ത് എന്നുള്ളതല്ല വിഷയം, അതെന്താണെന്നുള്ള അറിയുക എന്നുള്ളതാണ് വിഷയം. സബ് കോൺഷ്യസ് മൈൻഡ് റീപ്രോഗ്രാമിങ്ങിലെ പ്രധാനപ്പെട്ട കാര്യമാണ് എൻ്റെ മനസ്സ് നിൽക്കുന്ന പ്ലാറ്റ്ഫോം എന്താണ്.
ചിലർക്കത് സ്പിരിച്വാലിറ്റി ആയിരിക്കും, ചിലർക്കത് ഭൗതികവാദമായിരിക്കും, ചിലർക്കത് പണമായിരിക്കും, ചിലർക്കത് റിലേഷനായിരിക്കും, ചിലർക്ക് ഡ്രിങ്ക്സ്, ചിലർക്ക് സെക്സ്, ചിലർക്ക് ടോക്കിംഗ്, ചിലർക്ക് സൈലൻസ്. മാറിക്കൊണ്ടേയിരിക്കും ഇതൊക്കെ. അറ്റ്ലീസ്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കണം എൻ്റെ ബേസിക് പ്ലാറ്റ്ഫോം എന്താണ്. മറ്റ് പ്ലാറ്റ്ഫോമിലൊക്കെ നമ്മൾ വിരുന്നുകാരായിരിക്കും, ബേസിക് പ്ലാറ്റ്ഫോം നമ്മളുടെ സ്ഥിരമായിരിക്കും. സബ് കോൺഷ്യസ് മൈൻഡ് റീപ്രോഗ്രാമിങ്ങിലെ പ്രധാനപ്പെട്ട കാര്യം.